ഈ ചുമ എങ്ങനെയാണ് ഒരു അസുഖത്തിൻ്റെ ലക്ഷണമായി മാറുന്നത്? അതുപോലെ സാധാരണ ചുമയും ഡോക്ടറെ കാണേണ്ട ചുമയും തമ്മിൽ എങ്ങനെ തിരിച്ചറിയാം? ശരിക്കും ചുമ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയുടെ ഒരു പ്രൊട്ടക്റ്റീവ് റിഫ്ലെക്സ് ആണ്. നമ്മുടെ ശ്വാസകോശത്തിലേക്ക് എന്തെങ്കിലും അന്യപദാർത്ഥങ്ങൾ പോവുകയോ അതിൽ മ്യൂക്കസ് അമിതമായി പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ അത് പുറത്തേക്ക് തള്ളാനും വേണ്ടിയുള്ളൊരു പ്രതിരോധ സംവിധാനമാണ് ചുമ. ഈ ചുമ സാധാരണ നമ്മുടെ പനിയുടെ കൂടെ, ഈ ചെറിയ പനി ജലദോഷത്തിൻ്റെയൊക്കെ കൂടെയുള്ള ചുമയാണെങ്കിൽ ഒരു 1 to 2 വീക്സിൽ സെറ്റിലാവും. എന്നാൽ ഈ ചുമയുടെ കൂടെ ശക്തിയായ നെഞ്ചുവേദന, രക്തത്തിൻ്റെ അംശം വരിക, വേറെ എന്തെങ്കിലും വിശപ്പില്ലായ്ക, ശരീരഭാരം കുറയുക, ഇത്തരത്തിലുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ നമ്മൾ ആ ചുമേനെ വേറെ എന്തെങ്കിലും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുണ്ടോ, വേറെ എന്തെങ്കിലും ആണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതാണ്. സോ നമ്മൾ അതൊരു ഡോക്ടറിനെ സമീപിക്കേണ്ടതാണ്.